ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം മേന ഭൂതലേ സ്വയം രൂപ കഥാ മഹ്യം ദദാന്തി സുപദാന്തികം. വന്ദേഹം ശ്രീഗുരോ ശ്രീയുതപദകമലം ശ്രീഗുരും വൈഷ്ണവാം ച ശ്രീരൂപം സാഗ്രജാതം സഗണരഘുനാഥാനിധം താം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം ശ്രീകൃഷ്ണ ചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാൻ സഗണലളിത ശ്രീവിശാഖാനിധം ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാന്ത രാധാകാന്ത നമോസ്തുതേ തപ്തകാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. വാഞ്ചാകൽപതരൂഭ്യശ്ച കൃപാ സിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിൻ ഇതി നാമിനി. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദിശതാരിണേ. നാരായണം നമസ്കൃഭ്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതിം വ്യാസം തതോ ജയമുദീരയത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതീർ ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികേ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ജയപതാക സ്വാമിൻ ഇതി നാമിനി. നമാചാര്യപാദായ നിതായ കൃപപ്രദായിനേ ഗൗരഗദാദാമതായ നഗരഗ്രാമതാരിണി. ജയോ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭോ നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാഗോവിന്ദ് ടെമ്പിളിന്റെ കീഴിലുള്ള ഭാഗവതം പഠനത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്ന് ഗൗരവപൂർണിമയാണ് അല്ലെ. അപ്പൊ എല്ലാവർക്കും ഗൗരവപൂർണിമ ആശംസകൾ. നോക്കട്ടെ, കുറച്ച് സമയം ഉണ്ടെങ്കിൽ നമ്മൾക്ക് ചൈതന്യ മഹാപ്രഭുവിനെ കുറിച്ചിട്ട് കുറച്ചെന്തെങ്കിലും പറയാം കേട്ടോ. ആദ്യത്തെ ഒരു ശ്ലോകം നോക്കാം. ശ്ലോകം 24. ഓം നമോ ഭഗവതേ വാസുദേവായ ഓം നമോ ഭഗവതേ വാസുദേവായ ഓം നമോ ഭഗവതേ വാസുദേവായ. സർവസദ്ഗുണമാഹാത്മ്യേ സർവസദ്ഗുണമാഹാത്മ്യേ ഏഷ കൃഷ്ണമനുവ്രതഃ ഏഷ കൃഷ്ണമനുവ്രത തന്തിദേവാ ഇവോദാരോ യയാതിരിവ ധാർമ്മികഃ. ഹരേ കൃഷ്ണ. സർവസദ്ഗുണമാഹാത്മ്യേ സർവവിധ ദൈവിക ഗുണവിശേഷങ്ങളാലും മഹനീയമായ ഏഷക ഈ ശിശു കൃഷ്ണം ശ്രീകൃഷ്ണ ഭഗവാനെ പോലെ അനുവ്രതഃ അദ്ദേഹത്തിന്റെ കാലടികളെ അനുവർത്തിക്കുന്നവൻ രന്തിദേവക രന്തിദേവൻ ഇവ പോലെ ഉദാരഹ ഉദാരതയിൽ യയാദിഹി യയാദി ഇവ പോലെ ധാർമ്മികഃ ധാർമ്മികൻ വിവർത്തനം ശ്രീല പ്രപാദിക്ക് ജയ്. ഭഗവാൻ ശ്രീകൃഷ്ണന്റെ കാലടികളെ അനുവർത്തിക്കുക വഴി ഈ കുഞ്ഞ് ഏറെ കുറെ അദ്ദേഹത്തെ പോലെ തന്നെയായിരിക്കും. ഉദാരതയിൽ ഇവൻ രാജാവ് രന്തിദേവനെ പോലെ ശ്രേഷ്ഠനായി തീരുകയും ധർമ്മനിഷ്ഠയിൽ ഇവൻ യയാദിയെ പോലെയും ആയിരിക്കും എന്നാണ്. അപ്പൊ എന്താ പറയുന്നത്? ഭഗവാന്റെ കാലടികളെ പിന്തുടരുന്ന ഭഗവാനെ പോലെ തന്നെയായിരിക്കും ഉണ്ടാവുക എന്ന് പറയാണ്. ഇനി ഉദാരതയിലോ രന്തിദേവനെ പോലെയാണ്. അതുപോലെ ധർമ്മിഷ്ഠൻ എന്നുള്ളത് യയാതി നമ്മൾ ഇതിനു മുമ്പ് കണ്ടായിരുന്നു. ആരുടെ കൂടെയാണ് യയാതിയുടെ പേര് വന്നത് ഇതിനു മുമ്പ് ഓർമ്മയുണ്ടോ? രണ്ടോ മൂന്നോ ശ്ലോകം മുമ്പത്തെ ശ്ലോകത്തിലാണ് നമ്മൾ പറഞ്ഞത് യയാതിയെ പറ്റിയിട്ട്. ആരാ ഓർമ്മയുണ്ടോ? ശിബിയെ പറ്റി പറഞ്ഞു അല്ലെ. അത്രയും ഇതായിട്ട് ശിബി എന്താണ് പറഞ്ഞത് ശ്രമിച്ചത്? ശിബിയുടെ അനുഗ്രഹം ഉണ്ടെന്ന് സ്വർഗ്ഗലോകത്ത് പോവാന്നുള്ളത്. ആ അനുഗ്രഹം ദാനം ചെയ്യാൻ റെഡിയായിരുന്നു ആർക്ക്? യയാതിക്ക് വേണ്ടിയിട്ട്. പക്ഷെ യയാതി അതിന് അനുവദിക്കുന്നില്ല. ഓക്കെ, എന്ന് നമ്മൾ ഇതിനു മുമ്പത്തെ ഒരു ശ്ലോകത്തിൽ പഠിച്ചിരുന്നു അല്ലെ. ഇനി ഭാവാർത്ഥം ചില പ്രപാദിക്ക് ജയ്. ഒരാൾ സർവ്വതും ഉപേക്ഷിച്ച് ശ്രീകൃഷ്ണ ഭഗവാന്റെ കാലടികളെ മാത്രം പിന്തുടരണം എന്നതാണ് ഭഗവത്ഗീതയിൽ ഭഗവാൻ നൽകുന്ന അന്തിമ നിർദ്ദേശം അല്ലെ. സർവധർമാൻ പരിത്യജ്യ മാമേകം ശരണം വ്രജ 18-ാമത്തെ അധ്യായത്തില് 66-ാമത്തെ ശ്ലോകമാണ്. അപ്പം ആ ശ്ലോകത്തിൽ എന്താ പറയുന്നത്? എല്ലാം ഉപേക്ഷിച്ചിട്ട് എല്ലാ മതങ്ങളോ മത ആചാരങ്ങളോ ഒന്നും വേണ്ട. എന്ത് ചെയ്യണം? പൂർണ്ണമായും ശ്രീകൃഷ്ണ ഭഗവാനെ എന്റെ കാലടികളെ പിന്തുടരുക എന്നുള്ളത് മാത്രമേ വേണ്ടൂ. അവിടെ ഭഗവാൻ ഒരു ക്വാളിഫിക്കേഷൻ വേറെ പറയുന്നില്ല. ഇത്ര പഠിപ്പ് ഉണ്ടാവണം, അല്ലെങ്കിൽ ഇന്ന ജാതിയിൽ പെട്ട ആളാവണം, അങ്ങനത്തെ ഒരു ഇത് ക്രൈറ്റീരിയയും ഭഗവാൻ നമുക്ക് തരുന്നില്ല. എന്താ പറയുന്നത്? ഓൺലി നമ്മളോട് പറയുന്നത് എന്താണ്? എല്ലാം എന്റെ പാതയെ പിന്തുടരൂ എന്നുള്ളതാണ്.
ഹരേ കൃഷ്ണ. നന്ദു ദേവി അമ്മ ഇതെല്ലാവരും വന്നു. മ്യൂട്ടിലാവണം കേട്ടോ. ശ്രീകൃഷ്ണ ഭഗവാന്റെ മഹത്തായ ഈ നിർദ്ദേശത്തോട് ദൗർഭാഗ്യവശാൽ ആത്മജ്ഞാനികളായവർ യോജിക്കുന്നില്ല. അപ്പൊ എന്താ പറയുന്നത്? ശ്രീകൃഷ്ണ ഭഗവാന്റെ ഈ അല്പജ്ഞാനികൾ, നമ്മൾക്ക് എന്താ തോന്നുന്നത്? ഇപ്പൊ നമ്മൾ പറയും എല്ലാ ധർമ്മങ്ങളും ഉപേക്ഷിച്ച് ഭഗവാനെ ശരണം പ്രാപിച്ചു എന്ന് പറഞ്ഞു കഴിഞ്ഞാലും നമ്മുടെ അവസ്ഥ എന്താ? നമ്മൾക്ക് 1008 ടെൻഷനാണ് അല്ലെ? ഇപ്പൊ നോക്കൂ, ഇപ്പോ നമ്മൾ ഇപ്പോഴത്തെ ഒരു സിനാരിയോ എന്ന് പറഞ്ഞത് എന്താണ്? ഇപ്പൊ ഗൾഫിൽ യുദ്ധം നടക്കുന്നുണ്ട് അല്ലെ? യുദ്ധം നടക്കുമ്പോൾ തന്നെ നമ്മൾക്ക് എത്ര ടെൻഷൻ ഉണ്ടെന്ന് ആലോചിക്കും. നമ്മുടെ ഒരുപാട് ആൾക്കാർ, മലയാളികൾ എസ്പെഷ്യലി വന്നു കഴിഞ്ഞിട്ട് എവിടെയുള്ളത്? ഗൾഫ് രാജ്യങ്ങളിലുണ്ട്. അപ്പൊ നമ്മൾക്ക് ഇവിടെ ഇരിക്കുമ്പോൾ നമുക്കൊരു ടെൻഷനാണ്, അയ്യോ അവർക്ക് എന്തെങ്കിലും ആവോ? അവിടെ ഇരിക്കുന്ന ആൾക്കാരെക്കാളും നമ്മൾക്ക് ഇരുന്ന് കാണുമ്പോൾ, അതുപോലെ ടി വിയിലൊക്കെ ഒരുപാട് ഇങ്ങനെ മിസൈൽസ് ഒക്കെ വന്ന് വീഴുന്നു, അങ്ങനെ പല സംഭവങ്ങൾ നടക്കുന്നു, അങ്ങനെ മരിച്ചു എന്ന് കേൾക്കുന്നു എന്നൊക്കെ കേൾക്കുമ്പോൾ നമുക്ക് ഒരുപാട് ടെൻഷനാണ് അല്ലെ? അപ്പൊ നമ്മൾക്ക് ആ ഒരു ഇത് കിട്ടുന്നില്ല. അപ്പൊ എപ്പോഴും അപ്പൊ നമ്മളുടെ റിലേഷൻസ്, നമ്മൾക്ക് നമ്മളുടെ എത്രയും പ്രിയപ്പെട്ടവരായ ആൾക്കാർക്ക് എന്തെങ്കിലും സംഭവിക്കുമെന്ന് കേട്ട് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഭഗവാനെ ഓർക്കാനായിട്ട് സാധിക്കുമോ? വളരെ കഷ്ടമാണ്. എപ്പോഴും ആ ചിന്തയിലാണ് ഉണ്ടാവുക. നമുക്ക് എന്തിനും കോൺസെൻട്രേഷൻ കിട്ടില്ല. കുക്ക് ചെയ്യാനോ എന്തിനും പറ്റാത്ത അമ്മമാരായിരിക്കുന്ന കുറെ പേര് നമ്മളുടെ ക്ലാസ്സുകളിലൊക്കെ ഉണ്ടാവാം. അപ്പൊ അവരുടെ ഉള്ളിലെ മനസ്സ് മുഴുവൻ എവിടെയായിരിക്കും? മക്കൾക്ക് എന്തെങ്കിലും ആവോ എന്നുള്ളതായിരിക്കും. അപ്പോ ഇതില് നമ്മൾക്ക് പറയുന്ന ഒരു ശ്ലോകം ഉണ്ട് കേട്ടോ. ശരിക്കും പറഞ്ഞാല് ഒരു കഥയാണ്. ഒരു രാജാവ് വന്നു കഴിഞ്ഞിട്ട് പറയാണ്, അയാൾക്ക് രാജാവിന് ഒന്നിനും സമയമില്ലല്ലോ, ചക്രവർത്തി ലെവലിലാണ്, അത്രയും രാജ്യങ്ങളാണ് ആ ചക്രവർത്തിയുടെ കീഴിലെടുത്ത് ഉള്ളത്. ഒരു മഹാരാജാവ് എന്ന് വെച്ചോളൂ, അങ്ങനത്തെ ഒരാളാണ്. അപ്പൊ അവർക്ക് വന്നു കഴിഞ്ഞിട്ട് ഈ സ്ക്രിപ്റ്റേഴ്സോ ഇതൊക്കെ വായിക്കാനുള്ള സമയം ഉണ്ടാവില്ല, തീർച്ചയായിട്ടും ഉണ്ടാവില്ല അല്ലെ? അപ്പൊ അവരെന്ത് പറയുന്നു എന്നുണ്ടെങ്കിൽ അവിടുത്തെ ബ്രാഹ്മണ ശ്രേഷ്ഠന്മാരെയൊക്കെ വിളിച്ചിട്ട് പറയുകയാണ്, എനിക്കിത് മുഴുവനൊന്നും വായിക്കാനുള്ള സമയമില്ല, അതുകൊണ്ട് നിങ്ങൾ അതിനെ ചെറുതാക്കി, എല്ലാ വേദങ്ങളുടെയും സാരം എന്താണെന്ന് ചെറുതാക്കി കൊണ്ടുവരൂ എന്ന് പറയും. അപ്പൊ അവരെന്ത് ചെയ്യുന്നുണ്ടെങ്കിൽ, വേദങ്ങൾ എന്ന് പറഞ്ഞാൽ അത്രയും ബൃഹത്തായിട്ടുള്ളതാണ്, നമുക്കറിയാം അല്ലെ? ഭാഗവതം തന്നെ നമ്മളൊന്ന് ആലോചിച്ച് നോക്കൂ, എത്ര 18,000 ശ്ലോകത്തിലാണ് കിടക്കുന്നത്. അപ്പൊ അവരെന്ത് ചെയ്യുന്നുണ്ടെങ്കിൽ ഒരു പുസ്തക രൂപത്തില്, ഒരു പുസ്തകത്തിന്റെ രൂപത്തില് അതിനെല്ലാം ചെറുതാക്കി കൊണ്ടുവന്ന് കൊടുക്കുകയാണ്. അപ്പോൾ രാജാവ് തുറന്നു നോക്കി കഴിഞ്ഞാൽ ഒന്നും മനസ്സിലാവണില്ല. രാജാവ് പറയും, എനിക്കൊരു പുസ്തകം വായിക്കാനുള്ള സമയമൊന്നുമില്ല, ഇതിനേക്കാളും ചെറുതാക്കി കൊണ്ടുവരൂ എന്ന് പറയും. അപ്പൊ അവർ കുറച്ച് പേജുകളായിട്ട് കൊണ്ടുവരും രാജാവിന്റെ അടുത്ത് അസാരം. അപ്പൊ അതും നോക്കിയിട്ട് പറയും, ഓ ഇതിനും എനിക്ക് സമയമില്ല, നിങ്ങൾ എന്ത് ചെയ്യണം, ഒരു പേജ് ആക്കി കൊണ്ടുവരൂ, അറ്റ്ലീസ്റ്റ് എനിക്കത് വായിച്ചു കഴിഞ്ഞാൽ ഒറ്റ നോട്ടത്തിൽ എനിക്ക് വായിച്ചു കഴിഞ്ഞാൽ മനസ്സിലാവുന്ന പോലെ എന്ന് പറയുകയാണ്. അപ്പോ എന്നിട്ട് അവര് ഒരു പേജാക്കി കൊണ്ടുവരും, അവർ സമ്മതിക്കും. എന്നിട്ട് 2-3 ദിവസം എടുത്ത് വീണ്ടും ഒരു പേജാക്കി കൊണ്ടുവരികയാണ്. അപ്പൊ ഒരു പേജ് നോക്കുമ്പോൾ എങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഈ വേദത്തിന്റെ സാരം മുഴുവൻ ഒരു വേദാന്ത സൂത്രങ്ങളായിട്ട് കൊണ്ടുവന്നിട്ടാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓരോന്നിനും ഒരുപാട് ഡീപ്പായിട്ടുള്ള മീനിങ് ഉണ്ടായിരിക്കും. ഓക്കെ. അപ്പൊ അതൊക്കെ ആ ഓരോന്നും ആ രാജാവിന് മനസ്സിലാവണമെന്നുണ്ടെങ്കിൽ അത്രയും സമയത്ത് എക്സ്പ്ലനേഷൻ വേണം മനസ്സിലാവണമെങ്കിൽ. അപ്പൊ രാജാവ് പറയും, എനിക്ക് ഇതിനും സമയമില്ല, അപ്പൊ അത് കാരണം കൊണ്ട് ഒരു കാര്യം ചെയ്യൂ, ഒരു 3-4 വരിയില് ഈ വേദങ്ങളുടെ സാരം എനിക്ക് ഒറ്റ നോട്ടത്തിൽ വായിച്ചാൽ മനസ്സിലാക്കണ മാതിരി കൊണ്ടുവരൂ എന്ന് പറയും. അപ്പൊ അങ്ങനത്തെ ഒരു ശ്ലോകമാണ് നമ്മുടെ പത്മപുരാണത്തില് ഉള്ള ശ്ലോകമാണ്. ആ ശ്ലോകമാണ് ഇത് കേട്ടോ. സ്മർത്തവ്യ സതതം വിഷ്ണോർ വിസ്മർത്തവ്യോ ന ജാതുചിത് സർവേ വിധി നിഷേധാക സ്യൂർ ഏതയോർ ഏവ കിങ്കരഹ എന്നുള്ളതാണ് ശ്ലോകം. ഈ ശ്ലോകത്തിന്റെ അർത്ഥം എന്താണ്? സ്മർത്തവ്യ സതതം വിഷ്ണോർ. ആർക്കെങ്കിലും കേട്ട് കഴിഞ്ഞിട്ട് അതിന്റെ അർത്ഥം പറയാൻ സാധിക്കുന്നുണ്ടോ? സ്മർത്തവ്യ എന്ന് പറഞ്ഞാൽ എന്താണ്? എപ്പോഴും ഭഗവാനെ ചിന്തിച്ചുകൊണ്ടിരിക്കുക. സതതം എന്ന് പറഞ്ഞാൽ എല്ലായ്പ്പോഴും. ആരെ ചിന്തിക്കണം? വിഷ്ണുവിനെ, വിഷ്ണു ഭഗവാനെ എപ്പോഴും ചിന്തിച്ചുകൊണ്ടിരിക്കുക. ഇനി എന്താണോ അടുത്ത ലൈൻ എന്താ പറയുന്നത്? വിസ്മർത്തവ്യോ ന ജാതുചിത്. ഒരിക്കലും മറക്കാൻ പാടില്ല, മറന്നു പോകരുത്. അപ്പൊ എന്താണ്? സർവേ വിധി നിഷേധാക സ്യൂർ ഏതയോർ ഏവ കിങ്കരഹ. ഈ എല്ലാ വേദങ്ങളിലെയും ഇപ്പൊ വിധി നിഷേധക എന്ന് പറയുന്നത് ചെയ്യേണ്ടതും ചെയ്യേണ്ടാത്തതും, ഡൂസ് ആൻഡ് ഡോൺസ്, അതിൽ എല്ലാം ചേർത്ത് പറയുന്നത് ഇത് മാത്രമാണ് രാജാവേ. എന്താണ്? സ്മർത്തവ്യ സതതം വിഷ്ണു, എല്ലായ്പ്പോഴും ഭഗവാനെ കുറിച്ച് ചിന്തിക്കുക. വിസ്മർത്തവ്യോ ന ജാതു, ഒരിക്കലും വിസ്മരിക്കാതിരിക്കുക. പിന്നെ നമ്മൾ വേറെ ഒന്നിനെ കുറിച്ചും ആലോചിക്കേണ്ട കാര്യമില്ല, കാരണം ഭഗവാൻ എല്ലാ കാര്യങ്ങളും നമുക്ക് നടത്തി തരും. അപ്പൊ എപ്പോഴും നമ്മൾ ഭഗവാനെ കുറിച്ച് ആലോചിക്കണമെങ്കിൽ എന്ത് വേണം? എപ്പോഴും നമ്മൾ എന്തെങ്കിലും നാമം ചൊല്ലണം, അല്ലെങ്കിൽ അങ്ങനത്തെ എന്തെങ്കിലും പ്രവൃത്തികൾ ചെയ്തുകൊണ്ടിരിക്കണം നിരന്തരമായിട്ട്. അപ്പൊ മാത്രമാണ് എപ്പോഴും നമ്മുടെ സ്മരണയിൽ ഭഗവാൻ ഉണ്ടാവുള്ളൂ അല്ലെ? ഇത് അപ്പൊ അതുപോലെ തന്നെ ചൈതന്യ ചരിതാമൃതത്തില് ഒരു ശ്ലോകം ഉണ്ട്. ഇതാണ്: കഥാഞ്ജന സ്മൃതേ യസ്മിൻ ദുഷ്കരം സുകരം ഭവേത് വിസ്മൃതേ വിപരീതം സ്യാത് ശ്രീ ചൈതന്യം നമാമിതം എന്നാണ്. ചൈതന്യ മഹാപ്രഭുവിന്റെ പറ്റിയിട്ടാണ്. അതില് ഒരു ആദിതിലയില് 14ാമത്തെ ചാപ്റ്ററിൽ ഫസ്റ്റ് ശ്ലോകമാണ് കേട്ടോ. അതിൽ എന്താ പറയുന്നത് വെച്ച് കഴിഞ്ഞാല്, ദുഷ്കരം സുകരം ഭവേത്,
എത്ര ബുദ്ധിമുട്ടുള്ള അവസ്ഥയും എന്തായിട്ട് മാറും? സുഖകരമായി തീരും, ഈസി ആയി തീരും എന്നാണ് പറയുന്നത്. എങ്ങനെയാണെങ്കിൽ എപ്പോഴും ഭഗവാനെ കുറിച്ച്, ചൈതന്യ മഹാപ്രഭുവിനെ കുറിച്ച് ചിന്തിച്ചു കഴിഞ്ഞാൽ, അതായത് ഭഗവാൻ ശ്രീകൃഷ്ണനെ, രണ്ടുപേരും ഒന്ന് തന്നെയാണ് അല്ലെ? അപ്പൊ ഭഗവാനെ കുറിച്ചുള്ള സ്മരണ എപ്പോഴും ഉണ്ടായാൽ എന്തുണ്ടാവുന്നു? ദുഷ്കരം സുഖരം. നമ്മൾ എത്ര അയ്യോ ഒരിക്കലും ഇമ്പോസിബിൾ ആണ്, ഇതിൽ നിന്ന് നമുക്ക് രക്ഷപ്പെടാൻ പറ്റില്ല എന്ന് നമ്മൾ വിചാരിക്കുന്ന സന്ദർഭങ്ങൾ പോലും അത്രയോ ഈസി ആയിട്ട് നമുക്ക് മറികടക്കാനായിട്ട് സാധിക്കും എന്നുള്ളതാണ്. എന്നാലോ വിസ്മൃതേ, ഭഗവാനെ കുറിച്ച് ആലോചിക്കുന്നില്ലെങ്കിൽ, ഭഗവാനെ മാറ്റി നിർത്തിക്കൊണ്ട് നമ്മൾ എന്ത് പ്രവൃത്തി ചെയ്തു കഴിഞ്ഞാലും അതെന്തായിരിക്കും? വിപരീതം സ്യാത്. എത്ര ഈസി ആയിട്ട് സാധിക്കുന്ന കാര്യമാണെങ്കിൽ എന്തായിട്ട് മാറും? ദുഷ്കരമായിട്ട് മാറും എന്നാണ് പറയുന്നത്. അപ്പൊ നമ്മളിപ്പോ ഓരോരുത്തരും നമ്മൾ എന്താ ചെയ്യേണ്ടത്? ഇന്ന് എന്താണ് ചൈതന്യ മഹാപ്രഭുവിന്റെ ദിവസമാണ് അല്ലെ? ഗൗരപൂർണിമയാണ്. അപ്പൊ എന്ത് ചെയ്യണം? മാക്സിമം ഭഗവാനെ കുറിച്ച് ചിന്തിക്കാൻ ശ്രമിക്കുക. ആ ഭഗവാന്റെ ചൈതന്യ മഹാപ്രഭു എന്ന് പറയുന്നത് ഒരു ഡിവോട്ടി രൂപത്തിലാണ് നമ്മൾക്ക് വന്നിട്ടുള്ളത്. അതായത് ഒരു ഭക്തന്റെ രൂപത്തിലാണ് നമ്മൾക്ക് അവതാരം വന്നിട്ടുള്ളത്. ചണാവതാരമാണ്, പ്രത്യക്ഷാവതാരമല്ല. അപ്പൊ അതുകൊണ്ട് തന്നെ കാരുണ്യം കൂടുതലാണ്. അപ്പൊ ചൈതന്യ മഹാപ്രഭുവിനോട് നമ്മൾ എന്ത് യാചിച്ചാലും, ഇത്രയും നമ്മള് മെറ്റീരിയൽ ആയിട്ടുള്ള, നമ്മളിപ്പോ അത്രയും വലിയ എലിവേറ്റഡ് ആയിട്ടുള്ള ഡിവോട്ടീസ് ഒന്നും അല്ല അല്ലെ? ഇപ്പോഴാണ് നമ്മൾ പ്രാക്ടീസ് തുടങ്ങിയിട്ടുള്ളത്, നമ്മൾ ഇപ്പോഴാണ് ഹരികൃഷ്ണ മന്ത്രം ജപിക്കാൻ തുടങ്ങിയിട്ടുള്ളത്. അപ്പൊ അങ്ങനത്തെ ഒരു സന്ദർഭത്തിൽ പോലും നമ്മൾക്ക് എന്റെ മകൻ നന്നായിരിക്കണം, അല്ലെങ്കിൽ എന്റെ മകൾ നന്നായിരിക്കണം, അല്ലെങ്കിൽ എന്റെ ഭർത്താവ് നന്നായിരിക്കണം, അല്ലെങ്കിൽ ഞാൻ നന്നായിരിക്കണം എന്ന് പ്രാർത്ഥിച്ചാലും ഭഗവാൻ അത് നടത്തി തരും എന്നുള്ളതാണ്. അതാണ് നമ്മുടെ അത്രയും കാരുണ്യാണ്. അപ്പം മെറ്റീരിയൽ ആയിട്ടുള്ള ഭൗതികമായിട്ടുള്ള കാര്യങ്ങൾ ആവശ്യപ്പെട്ടാൽ കൂടി അതുകൂടി നടത്തി തരും ഭഗവാൻ എന്നുള്ളതാണ് കാരുണ്യം കൊണ്ട്. അപ്പൊ ഇന്ന് മാക്സിമം എന്തിനു വേണ്ടി ശ്രമിക്കണം? മറ്റ് ഭൗതിക കാര്യങ്ങളെ കുറച്ച് ചെയ്തിട്ട് ഭഗവാന്റെ കാര്യങ്ങളെ കുറിച്ച് കേൾക്കാനും ഭഗവാനെ കുറിച്ച് പഠിക്കാനും, അല്ലാതെ ഭാഗവതം ഒരു ഭാഗം ഇരുന്ന് വായിക്കാനോ, ബുക്കുള്ളവരാണെങ്കിൽ കൃഷ്ണ ബുക്കുള്ളവരാണെങ്കിൽ കൃഷ്ണ ബുക്ക് വായിക്കാനോ, ഭഗവത്ഗീത ഉള്ള ആൾക്കാർ ഭഗവത്ഗീത വായിക്കാനോ ഒക്കെ ശ്രമിക്കുക കുറച്ച്. അതിന് 1000 മടങ്ങ് ഫലമാണ് എന്നാണ് പറയുന്നത്. അതുപോലെ ഭഗവാന്റെ നമ്മൾ ഹരേകൃഷ്ണ മന്ത്രം ജപിക്കുന്നത് കൂട്ടുക. കാരണം ചൈതന്യ മഹാപ്രഭുവാണ് നമ്മൾക്ക് ആ മന്ത്രം തന്നിട്ടുള്ളത് അല്ലേ? അപ്പൊ ഇന്ന് നമ്മളത് ചെയ്തു കഴിഞ്ഞാൽ അതിന് 10 മടങ്ങ് ഫലമാണ് എന്നുള്ളതാണ്. അപ്പൊ എല്ലാവരും അതിനുവേണ്ടി ശ്രമിക്കണം കേട്ടോ. എന്നാൽ യഥാർത്ഥ ബുദ്ധിമാന്മാർ ഈ ഉദാത്തമായ നിർദ്ദേശത്തെ പെട്ടെന്ന് ഗ്രഹിക്കുകയും അതിനാൽ അത്യന്തം പ്രയോജനം നേടുകയും ചെയ്യുന്നു. അപ്പൊ ഭഗവാന്റെ കാലടികളെ പിന്തുടരുക എന്ന് പറഞ്ഞാൽ എന്താണ്? ഭഗവാനെ കുറിച്ച് എപ്പോഴും സ്മരിക്കുക, മറക്കാതിരിക്കുക എന്നുള്ളതാണ്. അപ്പൊ ഗുണവിശേഷങ്ങൾ ആർജിക്കുന്നതിന് മുഖ്യ കാരണം സംസർഗമാണെന്ന് മൂഢന്മാർ അറിയുന്നില്ല. ഇപ്പൊ നോക്കൂ, നിങ്ങളിപ്പോ നമ്മളൊരു സംസർഗത്തിൽ എല്ലാ ദിവസവും അറ്റ്ലീസ്റ്റ് ഒരു അരമണിക്കൂറെങ്കിലും നമ്മൾ ഒരു ഭാഗവതം ക്ലാസ് പറഞ്ഞിട്ട് ഇവിടെ വന്നിരിക്കുന്നുണ്ട് അല്ലെ? കുറെ പേര് സ്ഥിരമായിട്ട് വരുന്ന ആൾക്കാരുണ്ട്. അപ്പം അങ്ങനെ വന്നിരിക്കുമ്പോഴാണ് നമ്മൾ ആ സമയത്ത് നമ്മൾ വേറെ എന്തിനെ കുറിച്ചെങ്കിലും ആലോചിക്കുന്നുണ്ടോ? നിങ്ങൾ ഇല്ലല്ലോ. ഭഗവാനെ കുറിച്ച് മാത്രം കേൾക്കുന്നു, ഭഗവാനെ കുറിച്ച് ചിന്തിക്കുന്നു, ഭഗവാനോട് അടുക്കണം എന്നുള്ള ഒരു ആഗ്രഹം നമ്മുടെ ഉള്ളിൽ വരികയാണ്. അപ്പൊ എപ്പോഴും സംസർഗം കൊണ്ടാണ് നമ്മൾക്ക് ഭഗവാനോട് അടുക്കാനായിട്ട് സാധിക്കുക. ഇത് മൂഢന്മാർക്ക് അറിയില്ല. അപ്പൊ ഭൗതിക അർത്ഥത്തിൽ പോലും അഗ്നിയുമായുള്ള സമ്പർക്കം ഒരു വസ്തുവിനെ ചൂട് പിടിപ്പിക്കുന്നു അല്ലെ? അഗ്നിയുടെ അടുത്ത് എന്ത് കൊണ്ടുവച്ച് കഴിഞ്ഞാലും അത് ചൂടാവും. അവിടെ അഗ്നിക്ക് വന്നു കഴിഞ്ഞിട്ട് അത് മനുഷ്യനാണോ, മൃഗമാണോ, അല്ലെങ്കിൽ ജീവനില്ലാത്തതാണോ എന്നുള്ള വല്ല വ്യത്യാസം ഉണ്ടോ? ഇല്ല. ആകയാൽ പരമദിവ്യോത്തമ പുരുഷന്റെ സമ്പർക്കം ഒരാളെ ഭഗവാന്റെ ഇതുപോലുള്ള ഗുണങ്ങൾ ഉള്ളവനാക്കി തീർക്കുന്നു. നാം മുമ്പ് സമ്പാദിച്ചതുപോലെ 78% ദൈവിക ഗുണവിശേഷങ്ങൾ ഭഗവാന്റെ ഉറ്റ സംസർഗത്താൽ ഒരാൾക്ക് പ്രാപ്തമാക്കാൻ കഴിയുന്നു. അപ്പൊ 84 ഭഗവാൻ ശതമാനമാണ് ഇവിടെ പറയുന്നത് കേട്ടോ. ഭഗവാൻ അപ്പൊ 100% ആണെങ്കിൽ 78% ആ ഭഗവാന്റെ ഗുണവിശേഷങ്ങൾ ആർജിക്കാൻ സാധിക്കും നമ്മൾക്ക്. അത് ബ്രഹ്മാവിന്റെ ലെവലാണ് 78 എന്ന് പറയുന്നത്. അതിന് മേലുള്ളത് ആരാണ്? ശിവദേവനാണുള്ളത്. അതിന് മേലെ വിഷ്ണുരൂപം. വിഷ്ണുരൂപത്തിന് ശേഷമാണ് കൃഷ്ണൻ, ആ പരമദിവ്യോത്തമ പുരുഷൻ എന്നുള്ള ഒരു ലെവലിൽ വരുന്നത് കേട്ടോ. അപ്പൊ 4 കാര്യങ്ങള്, ഇപ്പൊ 64 ഗുണങ്ങളാണ് ഭഗവാന് പറയുക. അതിൽ 4 ഗുണങ്ങള് ആർക്ക് കുറവായിരിക്കും? വിഷ്ണുവിന് കുറവായിരിക്കും. ശിവദേവനാണ് അതിന് തൊട്ട് താഴെ നിൽക്കുന്നത്. അതിന് താഴെയാണ് ബ്രഹ്മാവ്. അപ്പൊ ആ ബ്രഹ്മാവിനെ എത്രത്തോളം ആർജിക്കാൻ സാധിക്കുവോ അത് കാരണം ഭൗതിക ലോകത്തിലെ ഏറ്റവും ഉന്നതനായിട്ടുള്ള ആളെന്ന് പറയുന്നത് ആരാണ്? ബ്രഹ്മാവാണ്. അപ്പൊ ആ ബ്രഹ്മാവിന്റെ ലെവലിലേക്ക് നമ്മൾക്കും ബ്രഹ്മാവാം എന്നാണ് പറയുന്നത്, ഈ ഗുണങ്ങൾ പ്രാപ്തമാക്കിയിട്ട്. അപ്പൊ ഇത് എങ്ങനെയാണ് സാധിക്കുക? സംസർഗം കൊണ്ട്. ഇത്തരം സംസർഗത്തിന് വേണ്ടി നമ്മുടെ ഭൗതിക ഇന്ദ്രിയങ്ങളുടെ സാന്നിധ്യം അനുഭവിച്ചറിയേണ്ടുന്ന ഒരു ഭൗതിക വസ്തുവല്ല ഭഗവാൻ. ഭഗവാൻ സദാ ഏത് സമയത്തും എല്ലായിടത്തും സന്നിഹിതനാണ് അല്ലെ? എല്ലാവരുടെ ഉള്ളിലും പരമാത്മാ രൂപത്തിലുണ്ട് അല്ലെ? അതുപോലെ തന്നെ ഓരോരുത്തരും ഭഗവാൻ ഉണ്ട്. അതുപോലെ പുറത്തും എങ്ങനെയാണ് ഭഗവാൻ? ഈ സൂര്യപ്രകാശം പോലും ബ്രഹ്മജ്യോതിയുടെ ഒരു അംശം എന്നല്ലേ പറയുന്നത്? ബ്രഹ്മജ്യോതി എന്ന് പറയുന്നത് എന്താണ്? ഭഗവാന്റെ പ്രകാശമാണ്. അപ്പൊ പുറത്തും അകത്തും എല്ലാം നിറഞ്ഞു നിൽക്കുന്നവനാണ് ആര്? ഭഗവാൻ.
ഭഗവാനും അദ്ദേഹത്തിന്റെ നിർദ്ദേശങ്ങളും ഭഗവാനും അദ്ദേഹത്തിന്റെ നാമരൂപ ഗുണവിശേഷങ്ങളും പരിച്ഛദങ്ങളുമെല്ലാം നിരപേക്ഷ ജ്ഞാനമാകയാൽ അദ്ദേഹത്തിൽ നിന്നും അഭിന്നങ്ങളാകുന്നു. ഭാഗവതം നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുകയാണ് 12ാമത്തെ അധ്യായത്തിൽ അല്ലെ, 24ാമത്തെ ശ്ലോകമാണ്. ഇതും ഭഗവാനാണ്. കാരണം കലിയുഗത്തിൽ ഭഗവാൻ ആരായിട്ടാണ് വന്നിരിക്കുന്നത്? നമ്മൾക്ക് ഭാഗവതമായിട്ടാണ് വന്നിട്ടുള്ളത്. ഇനി നാമരൂപത്തിൽ നമ്മൾ ജപിക്കുമ്പോഴോ ഹരേ കൃഷ്ണ മന്ത്രം എന്ന് പറയുന്നതും ഭഗവാനാണ് അല്ലെ, നാമരൂപത്തിലുള്ള ഭഗവാനാണ് ആ മന്ത്രം എന്ന് പറയുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇതെല്ലാം ഭഗവാനിൽ നിന്ന് അഭിന്നങ്ങളാണ്, ഭിന്നങ്ങളല്ല, ഒന്നു തന്നെയാണ് എന്നാണ് പറയുന്നത്. തന്നിമിത്തം അദ്ദേഹത്തിന്റെ നിർദ്ദേശങ്ങൾ അനുവർത്തിക്കുക മുഖേന മാത്രം ഭഗവത് സംസർഗം തികച്ചും സാധ്യമാണ്. മാതൃഗർഭത്തിലായിരുന്നപ്പോൾ മുതൽ തന്റെ വിലപ്പെട്ട ജീവിതത്തിന്റെ അവസാന ദിവസം വരെ മഹാരാജാവ് പരീക്ഷിത്ത് ഭഗവാനുമായി സമ്പർക്കം പുലർത്തിയിരുന്നു. അപ്രകാരം ഭഗവാന്റെ സാരവത്തായ എല്ലാ വിശേഷ ഗുണങ്ങളും സർവ പരിപൂർണതയോടും കൂടി അദ്ദേഹം സംപ്രാപ്തമാക്കി. അപ്പൊ എങ്ങനെയാണ് ഗർഭത്തിലായിരിക്കുമ്പോ ആരെയാണ് കണ്ടത്? പരീക്ഷിത് മഹാരാജ് ഭഗവാനെ കണ്ടു അല്ലെ, എന്തിനെ രക്ഷിക്കാനായിട്ട് വന്നപ്പോ. അതുപോലെ തന്നെ ജീവിതത്തിന്റെ അവസാന ദിവസം വരെ ഭഗവാനുമായി സമ്പർക്കം പുലർത്തിയിരുന്നു. എസ്പെഷ്യലി ആ അവസാനത്തെ 7 ദിവസം എന്ന് പറയുന്നത് എന്താണ്? ശുഖദേവ ഗോസ്വാമിയുടെ കയ്യിൽ നിന്ന് ഭാഗവതം കേൾക്കുകയായിരുന്നു. ഭാഗവതം എന്ന് പറയുന്നത് ഭഗവാൻ തന്നെയാണ് അല്ലെ. അപ്പൊ എപ്പോഴും ഭഗവത് സംസർഗമുള്ള ആളായിരുന്നു ആര്? പരീക്ഷിത് മഹാരാജാവ്. അതുകൊണ്ടാണ് ഭഗവാന്റെ ഗുണങ്ങളെല്ലാം അവർക്ക് ലഭിച്ചത്. അപ്പൊ എന്താ ഉണ്ടാവുന്നത്? അപ്പൊ ഭഗവാന്റെ ഗുണങ്ങൾ ഇപ്പൊ നമ്മൾക്കറിയാം, നമ്മളുടെ ഓരോരുത്തരുടെയും ആത്മാവ് എന്ന് പറയുന്നത് ഭഗവാന്റെ ആ 6 ഷഡ് ഐശ്വര്യങ്ങളുമുള്ള ആ ഗുണങ്ങളുമുള്ള ഒരു ആത്മാവാണ്. അവിടെ വന്നിട്ട് 3 പ്രകൃതി ഗുണങ്ങളുടെ പ്രഭാവം ഇല്ല. അപ്പൊ ഭഗവാന്റെ അതേ ക്വാളിറ്റി തന്നെയാണ് ചെറിയ തോതിൽ, ഭഗവാന്റെ രീതിയിലല്ല. ഒരു സമുദ്രവും സമുദ്രത്തുള്ളിയും പോലെ, ഒരു തീപ്പൊരിയും ഒരു ഫോറസ്റ്റ് ഫയർ കൂടിയിട്ട് കമ്പയർ ചെയ്യും. അത് ഒന്നാണ് നമുക്ക് പറയാൻ പറ്റില്ല അല്ലെ. പക്ഷെ എന്നാൽ ആ ഒരു തീപ്പൊരിക്കും ആ ഒരു കാട്ടുതീയുടെ എല്ലാ ഗുണങ്ങളും ഉണ്ട്. അപ്പൊ അതുപോലെ ആണ് നമ്മളും. അപ്പൊ എല്ലാ ഗുണങ്ങളും ആ മൈന്യൂട്ട് ക്വാണ്ടിറ്റിയിൽ നമ്മളിൽ അടങ്ങിയിരിക്കുന്നുണ്ട്. അപ്പൊ അങ്ങനെ പരീക്ഷിത് മഹാരാജാവും പരിപൂർണത. അപ്പൊ എന്താണ് ഇതിൽ നിന്ന് മനസ്സിലാക്കുന്നത്? അപ്പൊ പരീക്ഷിത് മഹാരാജാവിന്റെ ആ 3 ഗുണങ്ങളിൽ നിന്ന് മാറി ഒരു വിശുദ്ധ സത്വത്തിലേക്ക് പരീക്ഷിത് മഹാരാജാവ് വന്നു എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അവസാന ദിവസമാവുമ്പോഴേക്കും രന്തിദേവൻ മഹാഭാരത ദ്രോണപർവ 67 പ്രതിപാദിച്ചിരിക്കുന്നത് പോലെ നാരദ മുനി സഞ്ജയനെ നിർദ്ദേശം നൽകുന്ന വേളയിൽ പരാമർശിക്കുന്ന മഹാഭാരത കാലഘട്ടത്തിന് മുമ്പുണ്ടായിരുന്ന പ്രാചീന രാജാവ്, ഒരു പ്രാചീന രാജാവാണ്. മഹാഭാരതത്തിന്റെ കാലഘട്ടത്തിന് മുമ്പുണ്ടായിരുന്ന രാജാവാണ് കേട്ടോ. അപ്പൊ രന്തിദേവൻ മഹാനായ രാജാവായിരുന്നു. അദ്ദേഹം അതിഥി സൽക്കാരത്തിലും ഭക്ഷണ പദാർത്ഥങ്ങൾ വിതരണം ചെയ്യുന്നതിലും ഉദാരശീലനായിരുന്നു. ശ്രീകൃഷ്ണ ഭഗവാൻ പോലും അദ്ദേഹത്തിന്റെ ദാനപ്രവൃത്തികളെയും ആതിഥ്യ മര്യാദയെയും പ്രകീർത്തിച്ചിരുന്നു. ശ്രേഷ്ഠനായ വസിഷ്ഠ മുനിക്ക് തണുത്ത ജലം നൽകിയ രന്തിദേവനെ അദ്ദേഹം ആശീർവദിക്കുകയും അങ്ങനെ അദ്ദേഹത്തിന് സ്വർഗലോകം പ്രാപ്തമാവുകയും ചെയ്തു. അപ്പൊ അന്ന് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മുനിമാരെയൊക്കെ അനുഗ്രഹം ഉണ്ടെങ്കിൽ ബ്രാഹ്മണരൊക്കെ അത്രയും ശ്രേഷ്ഠരായിരുന്നു. അപ്പൊ അവരുടെ അനുഗ്രഹം എന്ന് പറയുന്നത് ഫലിക്കും, അതുപോലെ ശാപവും ഫലിക്കും. അങ്ങനെയാണ്. അപ്പൊ അദ്ദേഹം ഫലമൂലാദികളും ഇലകളും ഋഷിമാർക്ക് പതിവായി നൽകിയിരുന്നതിനാൽ അദ്ദേഹത്തിന്റെ സർവ്വ അഭിലാഷങ്ങളും പൂർത്തിയാകുമെന്ന് ഋഷിമാർ അനുഗ്രഹിച്ചിരുന്നു. ജന്മം കൊണ്ട് ക്ഷത്രിയനായിരുന്നുവെങ്കിലും അദ്ദേഹം ജീവിതത്തിൽ ഒരിക്കലും മാംസം ഭക്ഷിച്ചിരുന്നില്ല. കണ്ടു, ഇങ്ങനെയുണ്ട് അല്ലെ. വസിഷ്ഠ മുനിയോട് അദ്ദേഹം സവിശേഷമായ ആതിഥ്യ മര്യാദ കാണിച്ചിരുന്നു. വസിഷ്ഠ മുനിയുടെ ആശീസാൽ മാത്രം അദ്ദേഹത്തിന് ഉന്നത ലോകവാസം പ്രാപ്തമായി. അപ്പൊ വസിഷ്ഠ മുനിയാണ് അനുഗ്രഹിച്ചത് എന്തെന്ന്? നിങ്ങൾക്ക് സ്വർഗവാസം ലഭിക്കും എന്നുള്ളത്. പ്രഭാതത്തിലും സായാഹ്നത്തിലും സ്മരിക്കപ്പെടുന്ന ധർമ്മശീലരായ രാജാക്കന്മാരിൽ ഒരാളാണ് രന്തിദേവൻ. അപ്പൊ നമ്മൾ ഇങ്ങനെ നല്ല ഗുണങ്ങളുള്ള ആൾക്കാരെ, ഭഗവാന്റെ ഭക്തന്മാരെ കുറിച്ച് സ്മരിച്ചു കഴിഞ്ഞാൽ ആ ഗുണം നമ്മൾക്കും കിട്ടും എന്ന് പറയും. അപ്പൊ അങ്ങനെ സ്മരിക്കപ്പെടുന്ന രാജാക്കന്മാരിൽ ഒരാളാണ് രന്തിദേവൻ എന്നാണ് ഇവിടെ പറയുന്നത് കേട്ടോ. ഇനി യയാതി, ലോകത്തിലെ മഹാനായ ചക്രവർത്തിയും ആര്യ സംസ്കാരത്തിലും ഇന്തോ യൂറോപ്യൻ സംസ്കാരത്തിലും ഉൾപ്പെടുന്ന ലോകത്തിലെ എല്ലാ മഹത്തായ രാഷ്ട്രങ്ങളുടെയും ആദി പിതാമഹനുമായിരുന്നു യയാതി. അപ്പൊ നമ്മള് പിതാമഹൻ എന്ന് പറയാനാണ് ബ്രഹ്മാവിനെ പറയും അല്ലെ. ഓക്കെ, പക്ഷെ ഇവിടെ എന്താ പറയുന്നത്? എല്ലാ ഈ ലോകത്തിന്റെ പല ഭാഗങ്ങളായിട്ട് നമ്മള് വിഭജിച്ചിട്ടുണ്ട് അല്ലെ, പല ഭൂഖണ്ഡങ്ങളായിട്ട്. അപ്പൊ അവിടെ ഓരോ സ്ഥലത്തും ഓരോ സംസ്കാരങ്ങളാണ് ഉള്ളത്. അപ്പൊ ഈ സംസ്കാരം തുടങ്ങിയത് യയാതിയിൽ നിന്നാണ് എന്നാണ് പറയുന്നത്. പല വ്യത്യസ്തമായ സംസ്കാരം തുടങ്ങിയത് ആരിൽ നിന്നാണ്? യയാതിയിൽ നിന്നാണ്. അതുകൊണ്ടാണ് ആദി പിതാമഹൻ എന്ന് പറയുന്നത്. അദ്ദേഹം മഹാരാജാവ് നഹുഷന്റെ പുത്രനാണ്. അദ്ദേഹത്തിന്റെ ജ്യേഷ്ഠൻ ശ്രേഷ്ഠനും മുക്താത്മാവുമായ ദിവ്യയോഗിയായി തീരുകയാൽ യയാതി ലോകചക്രവർത്തിയായി തീർന്നു. അപ്പം യയാതിയുടെ ജ്യേഷ്ഠൻ വന്നു കഴിഞ്ഞിട്ട് ഇങ്ങനെ രാജ്യം ഭരിക്കാനോ ഭൗതിക ജീവിതത്തിനോ താല്പര്യമുള്ള ഒരാളായിരുന്നില്ല, ഒരു ദിവ്യയോഗിയായിരുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ അപ്പൊ രാജ്യം ഭരിക്കാൻ ആള് വേണമല്ലേ. അതുകൊണ്ടാണ് ഇളയ പുത്രനായ യയാതി ലോകചക്രവർത്തിയായി തീർന്നത്. അദ്ദേഹത്തിന്റെ ആദ്യകാലം
ആദ്യകാല യൗവനം കാമാസക്തവും പ്രണയകഥകളാൽ സമ്പൂർണവുമായിരുന്നു എങ്കിലും അനേക സഹസ്ര വർഷങ്ങൾ അദ്ദേഹം ഈ ഭുവനം ഭരിച്ചിരുന്നു എന്നും നിരവധി യജ്ഞങ്ങളും പുണ്യപ്രവർത്തികളും അനുഷ്ഠിച്ചിരുന്നു എന്നും ചരിത്രത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നു. യയാതി എന്ന് പറയുന്നത് വളരെ എന്താ പറയുക, സ്ത്രീകളുമായിട്ട് വളരെ അങ്ങനത്തെ ഒരു രാജാവായിട്ടാണ്. എല്ലാം പൂർണ്ണമായിട്ടും ആസ്വദിക്കണം, ഭൗതിക കാര്യങ്ങൾ ആസ്വദിക്കണം എന്നുള്ള ലെവലിലുള്ള ഒരു യയാതിയാണ്. വളരെ സുന്ദരനായിരുന്നു എന്നാണ് പറയുന്നത് യയാതിയെ വന്നിട്ട്. അപ്പൊ അങ്ങനത്തെ ആയിരുന്നു എന്നുണ്ടെങ്കിലും പക്ഷെ അദ്ദേഹത്തിന്റെ ലൈഫിൽ അപ്പൊ അന്നെന്ന് പറയുമ്പോൾ എത്രയാണ്, ഒരുപാട് വർഷം ഉണ്ടല്ലോ, നമ്മുടെ മാതിരി 100 കൊല്ലമല്ല അവരുടെ ജീവിതം. അപ്പൊ എന്താണ്, എത്രയോ സഹസ്ര വർഷങ്ങൾ അദ്ദേഹം ഈ ഭൂമി ഭരിച്ചിരുന്നു. അതുപോലെ അത്രയും പ്രശസ്തനായിട്ടുള്ള ഒരു രാജാവാണ്. നിരവധി യജ്ഞങ്ങളും പുണ്യപ്രവർത്തനങ്ങളും ഒക്കെ ചെയ്തിരുന്നു. ശുക്രാചാര്യരുടെ ഏറ്റവും പ്രിയപ്പെട്ട പുത്രിയായ ദേവയാനിയുമായി അദ്ദേഹം അനുരാഗത്തിലായി. ദേവയാനി അദ്ദേഹത്തെ പരിണയിക്കാൻ ആഗ്രഹിച്ചു. ശുക്രാചാര്യരെ ഓർമ്മയില്ലേ? ആരാണ് ശുക്രാചാര്യര്? ഓർമ്മയുണ്ടോ? ആരുമായിട്ട് ബന്ധപ്പെട്ടാണ് നമ്മൾ ശുക്രാചാര്യരെ മഹാബലിയുടെ ആചാര്യനാണ്. അപ്പൊ എന്നിട്ട് അപ്പൊ പറയുന്നുണ്ട് ശുക്രാചാര്യർ എന്ത് പറയുന്നുണ്ട് മഹാബലിയോട്? ദാനം കൊടുക്കരുത്, ദാനം കൊടുക്കരുത്, ശക്തിയാണ്. മഹാബലി അസുരകുലത്തിൽപ്പെട്ടതാണല്ലോ. അപ്പൊ മഹാബലിയോട് പറയുന്നുണ്ട് ഒരിക്കലും ദാനം കൊടുക്കരുത്, ചതിയാണ്, ഇത് എന്താണ്, കൃഷ്ണനാണ് വേറെ രൂപത്തിൽ വന്ന് നിന്നെ പറ്റിക്കുകയാണ് എന്നുള്ളത് മുമ്പേ തന്നെ വാണിംഗ് കൊടുക്കുന്നുണ്ട് അല്ലെ ശുക്രാചാര്യൻ. അപ്പൊ മഹാബലിയുടെ യുഗമാണ്, ഒന്ന് ആലോചിച്ച് നോക്കൂ. അപ്പൊ ദേവയാനിയാണ് ശുക്രാചാര്യര് അതീവ സുന്ദരിയായിട്ടുള്ള ഒരു മകളാണ് ദേവയാനി എന്ന് പറയുന്നത്. അപ്പൊ ദേവയാനി കല്യാണം കഴിക്കണം എന്ന് ആർക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു? യയാതിക്ക്. ദേവയാനിക്കും ഇഷ്ടമായിരുന്നു യയാതിയെ. എന്നാൽ ബ്രാഹ്മണപുത്രിയാകയാൽ ദേവയാനിയെ സ്വീകരിക്കാൻ ആദ്യം അദ്ദേഹം വിസമ്മതിച്ചു. പക്ഷെ ആക്ച്വലി വന്നു കഴിഞ്ഞിട്ട് ദേവയാനിക്കാണ് യയാതിയോട് ഇഷ്ടം വരുന്നത്. അപ്പോ അങ്ങനെ അഭ്യർത്ഥിക്കുകയാണ്. പക്ഷെ എന്താ അദ്ദേഹം സ്വീകരിക്കുന്നില്ല. എന്താ കാരണം? ഒരിക്കലും ഒരു ക്ഷത്രിയൻ വന്നിട്ട് ബ്രാഹ്മണപുത്രിയെ സ്വീകരിക്കാൻ പാടില്ല എന്നുള്ളതാണ്. ഒരു ബ്രാഹ്മണനാണെങ്കിൽ ക്ഷത്രിയപുത്രിയെ സ്വീകരിക്കാം, അങ്ങനെയാണ് നിയമം. അപ്പൊ അതുകൊണ്ട് സ്വീകരിക്കില്ല എന്ന് പറഞ്ഞു. ശാസ്ത്രങ്ങൾ അനുസരിച്ച് ഒരു ബ്രാഹ്മണന് ക്ഷത്രിയന്റെ പുത്രിയെ വിവാഹം ചെയ്യാം, എന്നാൽ ഒരു ക്ഷത്രിയന് ബ്രാഹ്മണന്റെ പുത്രിയെ വിവാഹം ചെയ്യാൻ കഴിയില്ല. ലോക ജനസമൂഹത്തിൽ വർണ്ണസങ്കരം ഉണ്ടാക്കാതിരിക്കുന്നതിൽ അവർ അത്യന്തം ശ്രദ്ധാലുക്കളായിരുന്നു. അപ്പൊ എപ്പോഴും ഒരു ബ്രാഹ്മണനും ക്ഷത്രിയനും തമ്മിലുള്ള വിവാഹമൊന്നും പണ്ട് കാലത്ത് അനുവദനീയമായിരുന്നില്ല. എന്താ കാരണം എന്നുണ്ടെങ്കിൽ വർണ്ണസങ്കരം വരും എന്ന്. അവരുടെ ആ കൾച്ചർ, ആ സംസ്കാരം ഫുൾ മാറും. അപ്പം അതുകൊണ്ട് ഏത് ഒരു കുട്ടി ഉണ്ടാവുമ്പോൾ അവരെ ഏത് ബ്രാഹ്മണ കൾച്ചറിൽ പോണോ ക്ഷത്രിയ കൾച്ചറിൽ പോണോ എന്നുള്ളത് അവർക്ക് ഡൗട്ടായിരിക്കും. അപ്പോൾ ഒന്നുമല്ലാത്തൊരവസ്ഥയിൽ എത്തും എന്നുള്ളത് ഉള്ളത് കൊണ്ട് ഇത് അന്നത്തെ കാലത്ത് ആരും പ്രോത്സാഹിപ്പിച്ചിരുന്നില്ല. ശുക്രാചാര്യർ നിരോധിക്കപ്പെട്ട വിവാഹത്തെക്കുറിച്ചുള്ള ഈ അനുശാസനത്തിൽ ഭേദഗതി വരുത്തുകയും യയാതി ചക്രവർത്തിയെ ദേവയാനിയെ സ്വീകരിക്കുവാൻ പ്രേരിപ്പിക്കുകയും ചെയ്തു. അപ്പോൾ ശുക്രാചാര്യർ നോക്കിക്കഴിയുമ്പോൾ യയാതി എന്ന് പറയുന്നത് അത്രയും വരിഷ്ഠനായിട്ടുള്ള ഒരു രാജാവാണ്, എല്ലാ കഴിവുകളും ഉണ്ട്, ആൻഡ് ദേവയാനിക്ക് ഇഷ്ടവുമാണ്. അപ്പൊ എന്ത് ചെയ്തു എന്നുണ്ടെങ്കിൽ ഈ നിയമങ്ങളെ കൊണ്ട് ഭേദഗതി വരുത്തി ശുക്രാചാര്യർ. തന്റെ മകൾക്ക് വേണ്ടിയിട്ടാണല്ലോ. അപ്പൊ ഭേദഗതി വരുത്തിയിട്ട് കല്യാണം നടത്തുകയാണ്. അപ്പൊ ദേവയാനിക്ക് ശർമിഷ്ഠ എന്നൊരു തോഴി ഉണ്ടായിരുന്നു. അത് കുറെ ഡീപ്പായിട്ടുള്ള സ്റ്റോറീസ് ആണ് കേട്ടോ. ശർമിഷ്ഠ എന്ന് പറയുന്നത് ഒരു രാജാവിന്റെ ഇതാണ്. ഇവര് കീഴടക്കി കഴിഞ്ഞിട്ട്, ശുക്രാചാര്യർ ഇതിൽ കീഴടക്കി കഴിഞ്ഞിട്ട് ശർമിഷ്ഠയ്ക്ക് ദേവയാനിയുടെ അവിടെ അവരൊരു തോഴിമാരി വന്ന് നിൽക്കേണ്ടി വരികയാണ്. ശരിക്കും അവര് രാജപുത്രിയാണ്. അപ്പൊ ദേവയാനിയുടെ ഒരു കളത്താഴെ, അതായത് തോഴി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ പറഞ്ഞതെല്ലാം അനുസരിക്കണം എന്നുള്ള ഒരു ലെവലും കൂടി വരുമല്ലോ. അപ്പൊ ആ രീതിയിൽ ഉള്ള ഒരു തോഴിയായിരുന്നു ആര്? ശർമിഷ്ഠ എന്ന് പറയുന്നത്. ശർമിഷ്ഠയും ചക്രവർത്തി യയാതിയെ പ്രണയിച്ചിരുന്നു. അപ്പൊ ഈ ശർമിളയ്ക്കും അതും അതീവ സുന്ദരിയായിട്ടുള്ള ഒരു കുട്ടിയാണ്. അപ്പൊ യയാതിയെ ഭയങ്കര ഇഷ്ടമായിരുന്നു. അങ്ങനെ അവളും തോഴിയായി ദേവയാനിയോടൊപ്പം പോയി. അപ്പൊ ഇനി കല്യാണം കഴിഞ്ഞിട്ട് ഇവര് യയാതിയുടെ കൂടെ പോകുമ്പോൾ തോഴി കൂടെ പോവുമല്ലോ അവര് കാര്യങ്ങൾ ചെയ്തു കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ ശർമിഷ്ഠ കൂടെ പോയിരുന്നു. അപ്പൊ ശർമിഷ്ഠയെ ഗൃഹത്തിൽ ക്ഷണിക്കുന്നതിൽ നിന്നും യയാതിയെ ശുക്രാചാര്യർ വിലക്കിയിരുന്നു. സാധാരണഗതിയിലെ രാജാക്കന്മാർക്ക് അവർക്ക് ഇഷ്ടമുള്ള സ്ത്രീകളാണെന്നുണ്ടെങ്കിൽ അവരെയും ഭാര്യമാരായിട്ട് സ്വീകരിക്കാം എന്നുള്ള നിയമമുണ്ട് അല്ലെ. പക്ഷെ ശുക്രാചാര്യർ മുമ്പേ തന്നെ വിലക്കിണ്ടായിരുന്നു. ശർമിഷ്ഠ എന്ന് പറയുന്ന അതീവ ധർമ്മിഷ്ഠയായിട്ടുള്ള ഒരു ലേഡിയാണ്, ആൻഡ് ക്ഷത്രിയ പുത്രിയും കൂടിയാണ്. അതുകൊണ്ട് തന്നെ ശുക്രാചാര്യർ എന്ത് വിലക്കിയിരുന്നു എന്ന യയാതിയോട് അവരോട് ഒരിക്കലും ഒരു ഭാര്യ എന്നുള്ള രീതിയിൽ ആ കുട്ടിയെ ശർമിഷ്ഠയെ കാണാൻ പാടില്ല എന്നുള്ളത്. എന്നാൽ യയാതിക്ക് അദ്ദേഹത്തിന്റെ നിർദ്ദേശങ്ങളെ കർശനമായി പാലിക്കുവാൻ സാധിച്ചില്ല. അദ്ദേഹം ശർമിഷ്ഠയെയും രഹസ്യമായി വിവാഹം കഴിക്കുകയും അവളിൽ പുത്രോത്പാദനം നടത്തുകയും ചെയ്തു. അങ്ങനെ ഇയാൾ ശുക്രാചാര്യർ അറിയാതെ ശർമിഷ്ഠയില് പുത്രൻ ഉണ്ടാവുന്നുണ്ട്. ആർക്ക്? യയാതിക്ക്.
ദേവയാനി ഇക്കാര്യം അറിഞ്ഞപ്പോൾ പിതാവിന്റെ അടുക്കൽ പോയി പരാതി ബോധിപ്പിച്ചു. ദേവയാനിയെ അങ്ങേയറ്റം സ്നേഹിച്ചിരുന്ന യയാതി അവളെ കൊണ്ടുവരുവാനായി ഭാര്യ പിതാവിന്റെ ഭവനത്തിൽ എത്തിച്ചേർന്നു. എന്നാൽ ദേവയാനിയും ഇഷ്ടമാണ്. അപ്പൊ അതുകൊണ്ട് ദേവയാനിയുടെ കൊണ്ടുവരാനായിട്ട് യയാതിയെ അവളുടെ അടുത്തേക്ക് അതായത് അച്ഛന്റെ അടുത്തേക്ക് പോവാണ്. അദ്ദേഹത്തോട് രോഷോക്കുലനായ ശുക്രാചാര്യർ നിർവീര്യനായി തീരട്ടെ എന്ന് അദ്ദേഹത്തെ ശപിച്ചു. അപ്പൊ എന്താണ് പറഞ്ഞത്? അപ്പൊ ശുക്രാചാര്യര് ആരെ ശപിക്കുകയാണ്? യയാതി ശപിക്കുകയാണ് എന്ന്, നിർവീര്യനായി തീരട്ടെ എന്നുള്ളത് ശപിക്കുന്നു. അപ്പൊ ശശുരനായ, അതായത് എന്താ നിർവീര്യനാവാന്ന് പറഞ്ഞാൽ എന്താണ് അർത്ഥം? അവർക്ക് ആ യൗവനം നഷ്ടപ്പെട്ട് വാർദ്ധക്യം ലഭിക്കും എന്നുള്ളതാണ്. അപ്പൊ അകാലത്തില് ഒരു വൃദ്ധനായി മാറുകയാണ് ആര്? യയാതി. ശശുരനായ, എന്നാൽ യയാതിക്കാണെന്നുണ്ടെങ്കിൽ ഈ ഭൗതിക ആഗ്രഹങ്ങൾക്ക് ഭയങ്കര ഭൗതിക ആഗ്രഹങ്ങളുള്ള ഒരാളാണ് അല്ലെ? അത് മുമ്പേ തന്നെ പറയുന്നുണ്ട്, ആദ്യം തന്നെ യൗവനത്തിൽ അങ്ങനെയായിരുന്നു എന്നുള്ളത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ അകാലത്തിലെ വാർദ്ധക്യം, ദേഹത്തിനാണ് വാർദ്ധക്യം, മനസ്സിനില്ലല്ലോ. അപ്പൊ ശശുരനായ ശുക്രാചാര്യനോട് ശാപം പിൻവലിക്കണമെന്ന് യാചിച്ച യയാതിയോട് പുത്രന്മാരോട് യൗവനം ആവശ്യപ്പെടാനും അങ്ങനെ അവർ വാർദ്ധക്യം സ്വീകരിക്കുന്ന പക്ഷം യയാതിക്ക് വീര്യവാനായി തീരാമെന്നും ശുക്രാചാര്യർ നിർദ്ദേശിച്ചു. അപ്പൊ അന്നത്തെ കാലത്ത് എന്താണെന്നുണ്ടെങ്കിൽ മക്കളോ അല്ലെങ്കിൽ ശിഷ്യന്മാരോ ആരെങ്കിലും ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ആ ഒരു ഇത് അവർക്ക് ഏറ്റെടുക്കാനായിട്ട് സാധിക്കും. ഇപ്പൊ നമ്മള് നാരായണീയത്തിൽ നാരായണ ഭട്ടതിരിപ്പാടിന്റെ ആ ഒരു രോഗം, അല്ലെ നാരായണ ഭട്ടതിരിപ്പാടിന്റെ ആരാണ്? ഗുരുവിന്റെ രോഗമാണ് അദ്ദേഹം സ്വീകരിക്കുന്നത് വളരെ ചെറിയ പ്രായത്തില്, അല്ലെ? ഗുരുദക്ഷിണയായിട്ട് ആ വാദം ഏറ്റെടുക്കുകയാണ് ചെയ്യുന്നത്. അതുപോലെ അങ്ങനെ മാറാനുള്ള ഒരു ഇതുണ്ടായിരുന്നു. അപ്പൊ യയാതിയോട് എന്താ പറയുന്നത്? പുത്രന്മാരോട് യൗവനം ആവശ്യപ്പെട്ടോളൂ, ആരെങ്കിലും സമ്മതിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിന് സാധിക്കും എന്ന്. യയാതിക്ക് 5 പുത്രന്മാരുണ്ടായിരുന്നു. ദേവയാനിയിൽ 2ഉം ശർമ്മിഷ്ഠയിൽ 3ഉം. യദു, തുർബസു, ദ്രുഹ്യു, അനു, പുരു എന്നിവർ. ഈ 5 പുത്രന്മാരിൽ നിന്നും 5 പ്രമുഖമായ വംശങ്ങൾ നിലവിൽ വന്നു. യദുവംശം, യദുവംശം നമ്മൾക്കറിയാം അല്ലെ? അതിലാണ് കൃഷ്ണന്റെ ജന്മം പറയുക സാധാരണ. തുർബസു എന്ന് പറയുന്നത് യവനവംശം, അത് തുർക്കിയാണ്. ഭോജവംശം, അത് ദ്രുഹ്യു ഇതെന്ന് പറയുന്നത്. പിന്നെ മ്ലേച്ഛവംശം എന്ന് പറയുന്നതാണ് അനു എന്ന് പറയുന്നത്. പിന്നെ പൗരവവംശം, അതാണ് പുരുവിനിൽ നിന്ന് വന്നിട്ടുള്ളത് കേട്ടോ. ഈ വംശങ്ങളെല്ലാം ലോകം മുഴുവൻ വ്യാപിക്കുകയും ചെയ്തു. ഇപ്പൊ നമ്മൾക്ക് അറിയാം അല്ലേ? ഇപ്പൊ ഒരു ഗ്രീക്ക് സംസ്കാരം വേറെയാണ്, ടർക്കി അതായത് തുർക്കിയുടെ സംസ്ഥാനം ഇത് വേറെയാണ്. അങ്ങനെ അപ്പൊ ലോകം മുഴുവനും ഇങ്ങനെയാണ് പല വംശങ്ങൾ നിലവിൽ വന്നത് എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പൊ എല്ലാം തുടക്കം എവിടെ നിന്നാണ്? നമ്മുടെ ഭാരതത്തിൽ നിന്നാണ് മനസ്സിലാക്കണം. ഈ വംശങ്ങളെല്ലാം ലോകം മുഴുവൻ വ്യാപിക്കുകയും ചെയ്തു. യയാതിക്ക് തന്റെ പുണ്യകർമ്മങ്ങളാൽ സ്വർഗ്ഗലോകത്തിൽ എത്തിച്ചേരാൻ കഴിഞ്ഞു. എന്നാൽ ആത്മപ്രശംസയാലും മറ്റ് ശ്രേഷ്ഠ ആത്മാക്കളെ വിമർശിച്ചതിനാലും അദ്ദേഹം അവിടെ നിന്നും നിപതിച്ചു. അപ്പൊ അത്രയും ധർമ്മിഷ്ഠനായിട്ടുള്ള രാജാവാണ് യയാതി. അപ്പോ അതുകൊണ്ട് സ്വർഗത്തിലെത്തി. പക്ഷെ സ്വർഗത്തിലെത്തുമ്പോൾ ഞാൻ വലിയ ആളാണെന്നുള്ള ഒരു ഭാവം ഉണ്ടായിരുന്നു യയാതിക്ക്. അതുകൊണ്ട് വീണ്ടും ശാപം കിട്ടി എന്ത് ചെയ്തു? തിരിച്ചു വരേണ്ടി വരികയാണ്. അധപ്പതനത്തിന് ശേഷം അദ്ദേഹത്തിന്റെ പുത്രിയും പൗത്രനും അവരാർജിച്ച നന്മകൾ അദ്ദേഹത്തിന് ദാനം ചെയ്തു. അപ്പൊ വീണ്ടും എന്താണ്? എത്ര നല്ല മക്കളാണ് അല്ലെ? അപ്പൊ വീണ്ടും അവരെന്ത് ചെയ്തു എന്നുണ്ടെങ്കിൽ എന്ത് ചെയ്തു? പുത്രിയും പൗത്രനും ഒക്കെ തങ്ങളുടെ നന്മകൾ മുഴുവൻ ആർക്ക് കൊടുക്കും? അച്ഛന് കൊടുക്കുകയാണ്. പൗത്രൻ എന്ന് പറഞ്ഞ പുത്രിയുടെ പകനാണ്, അവർ കൊടുക്കുകയാണ്. ഇനി അദ്ദേഹം വീണ്ടും സ്വർഗ്ഗലോകത്തേക്ക് ഉയർത്തപ്പെടുകയും യമരാജന്റെ സദസ്സിൽ ഒരംഗമായി തീരുകയും ചെയ്തു. ശിബിയും യമരാജന്റെ സദസ്സിലാണുള്ളത് അല്ലെ? അപ്പൊ ആ ഒരു അംഗമായി തീരുകയാണ്. യമരാജാവിനോടൊപ്പം അദ്ദേഹത്തിന്റെ ഭക്തനായി യയാതി വസിക്കുന്നു. അദ്ദേഹം 1000-ലധികം വിവിധ യജ്ഞങ്ങൾ അനുഷ്ഠിക്കുകയും ഉദാര മനസ്കതയോടെ ദാനങ്ങൾ നൽകുകയും ചെയ്ത അത്യന്തം സ്വാധീന ശക്തിയുള്ള രാജാവായിരുന്നു. അദ്ദേഹത്തിന്റെ രാജകീയ പ്രൗഢി സമ്പൂർണ്ണ ഭുവനത്തിലും വ്യാപിച്ചിരുന്നു. കാമാസക്തമായ അഭിലാഷങ്ങളാൽ അസ്വസ്ഥനായിരുന്ന അദ്ദേഹത്തിന് 1000 വർഷത്തേക്ക് പോലും തന്റെ യൗവനം ദാനം ചെയ്യാൻ അദ്ദേഹത്തിന്റെ ഇളയ പുത്രൻ തയ്യാറായി. ഒടുവിൽ അദ്ദേഹം ലൗകിക ജീവിതത്തിൽ നിന്നും അനാസക്തനാവുകയും പുത്രനായ പുരുവിനെ യൗവനം വീണ്ടും തിരിച്ചു നൽകുകയും ചെയ്തു. രാജ്യം പുരുവിന് നൽകുവാൻ അദ്ദേഹം ആഗ്രഹിച്ചുവെങ്കിലും അദ്ദേഹത്തിന്റെ വിശിഷ്ട ജനങ്ങളും പ്രജകളും അതിനോട് യോജിച്ചില്ല. എന്നാൽ പുരുവിന്റെ ശ്രേഷ്ഠതയെക്കുറിച്ച് പ്രജകളോട് അദ്ദേഹം വിശദമാക്കിയപ്പോൾ അവർ പുരുവിനെ രാജാവായി സ്വീകരിച്ച് അംഗീകരിച്ചു. അനന്തരം യയാതി ചക്രവർത്തി കുടുംബജീവിതത്തിൽ നിന്നും വിരമിക്കുകയും കൊട്ടാരം ഉപേക്ഷിച്ച് വനത്തിലേക്ക് യാത്രയാവുകയും ചെയ്തു. അപ്പൊ അവസാനം ഇതിനോട് ഒരു മടുപ്പ് വരെയാണ്. മടുപ്പ് വന്നിട്ടാണ് പിന്നെ കൊട്ടാരം ഉപേക്ഷിച്ച് വനത്തിലേക്ക് യാത്രയാകുന്നത്. അവിടെ നിന്നാണ് സ്വർഗ്ഗലോകത്തിലേക്ക് പോകുന്നത്. യയാതി എന്ന് പറഞ്ഞ ഇങ്ങനെയൊക്കെ ആണെങ്കിലും അദ്ദേഹം അതീവ ധർമ്മിഷ്ഠനായിരുന്നു. ആ രാജ്യം അത്രയും എന്താണ് പറയുക, സമ്പൽ സമൃദ്ധിയായിരുന്നു യയാതിയുടെ സമയത്ത്. ഒരാൾ പോലും ദുഃഖിച്ചിരുന്നില്ല എന്നാണ് പറയുന്നത്. അത്രയും പ്രശസ്തനായിട്ടുള്ള ധർമ്മിഷ്ഠനായിട്ടുള്ള രാജാവായിരുന്നു യയാതി. അപ്പൊ യയാതിയെ പോലെ തന്നെയായിരിക്കും ആര്? പരീക്ഷിത്ത് എന്നാണ് ഇവിടെ പറയുന്നത്. ഹരേ കൃഷ്ണ. അപ്പൊ ഇന്ന് നമ്മൾക്ക് എന്തായാലും കുറച്ച് ഒരു 2-3 മിനിറ്റ്